Hi friends, ഇന്ന് ഞാൻ അൺബോക്സിംഗ് ചെയ്യാൻ പോകുന്ന ഹോട്ട് വീൽസിന്റെ 5 കാറുകളുടെ സെറ്റാണ്. ഇത് ആമസോണിൽ നിന്നും 399 രൂപീസിനാണ് വാങ്ങിച്ചത്. ഇതിന്റെ ഒറിജിനൽ പ്രൈസ് നോക്കാം, 600 രൂപീസ്. മെയ്ഡ് ഇൻ ഇന്തോനേഷ്യ. നമുക്കിത് ഇപ്പോൾ തുറക്കാം. Custom Mustang. Monte Carlo. Porsche 911 GTS RS. Nissan Skyline GTR. '69 Camaro. ഇത് നല്ല സ്ട്രോങ് വീൽസും നല്ല മെറ്റൽ ബോഡിയും. ഇത് എന്റെ അനിയന് ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ വേണ്ടി വാങ്ങിച്ചത്. 400 രൂപയ്ക്ക് നല്ലൊരു ഗിഫ്റ്റ് സെറ്റാണ്. ഓക്കെ, ബൈ.